നമ്മുടെ പഴയകാല ഫോട്ടോസ് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ കസിൻസിൻ്റെ ആണെങ്കിലും പഴയകാല ഫോട്ടോസിലൊക്കെ ക്ലാരിറ്റി കുറഞ്ഞിട്ടുള്ള ഫോട്ടോസുകളായിരിക്കും. അത് ചിലപ്പോൾ മുഖഭാഗത്തൊക്കെ ഈ പറഞ്ഞ പോലെ ഗ്രെയിംസും കാര്യങ്ങളും നിറഞ്ഞിട്ടുള്ള ഫോട്ടോസുകളായിരിക്കും. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഫോട്ടോസ് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് പക്ക ക്ലാരിറ്റിയിൽ ഫോട്ടോസ് മാത്രമല്ല നമുക്ക് വീഡിയോസും പഴയകാല വീഡിയോസൊക്കെ നമുക്ക് പക്ക ക്ലാരിറ്റിയിൽ നമുക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കാം. ഇതിനെ പറ്റിയുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. ഇതുപോലെയുള്ള കളക്ട് ചെയ്യുന്ന പഴയകാല ഫോട്ടോസും അതുപോലെ തന്നെ വീഡിയോസുകളൊക്കെ കളക്ട് ചെയ്യുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫോട്ടോസും ഇപ്പോൾ ഫോട്ടോ ആണെങ്കിലും നമുക്ക് വീഡിയോ ആണെങ്കിലും നമുക്ക് പക്ക ക്ലാരിറ്റിയിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് സമയങ്ങളായത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇതിനായിട്ട് നിങ്ങളൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാണ്ട് ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. നമുക്ക് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ്റെ പേര് എന്ന് പറഞ്ഞാൽ റെമിനി എന്നാണ് വായിക്കാൻ തോന്നുന്നത്. അപ്പോൾ റെമിനി എന്നാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ്റെ പേര്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുന്നതിന് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കംപ്ലീറ്റ് കാര്യങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ കാര്യങ്ങൾ ഇത് ലൊക്കേഷൻ കാര്യങ്ങൾ അങ്ങനത്തെ ഈ പെർമിഷൻ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അലവ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അതൊക്കെ കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ചിലപ്പോൾ അവിടെ സൈനപ്പ് ചെയ്യാൻ ചിലപ്പോൾ ഫേസ്ബുക്കോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ജിമെയിലോ വെച്ചിട്ട് നിങ്ങൾ സൈനപ്പ് ചെയ്യുക. സൈനപ്പ് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് നെറ്റ് നല്ല രീതിയിൽ വേണം. അതിനനുസരിച്ചാണ് ഇതിൽ നമ്മളിപ്പോൾ ഫോട്ടോസ് ക്ലാരിറ്റിയിൽ എടുക്കുന്ന സമയത്തൊക്കെ നല്ല പ്രോസസ്സിങ് എടുക്കുന്ന സമയമാണ്. ആ സമയത്തൊക്കെ നെറ്റ് നല്ല സ്ലോ ആണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങളുടെ കുറച്ച് ടൈം ഡിലേ കാണിക്കും. അത് നമുക്ക് നെറ്റ് നല്ല പക്കയായിരിക്കണം ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലാണ് നമ്മൾ ഓപ്പൺ ചെയ്ത് വന്നു കഴിഞ്ഞാൽ കാണാം. ഇതിൽ ഒരുപാട് കാര്യങ്ങളും നമ്മളിപ്പോൾ വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതൊന്നും കാണിക്കുന്നില്ല. നമുക്ക് മെയിനായിട്ട് ഇന്ന് നമ്മൾ ഫോട്ടോസ് എങ്ങനെ നമ്മൾ ഇത്തരത്തിൽ നമുക്ക് നല്ല പക്കയായിട്ട്, അതായത് പഴയകാല ഫോട്ടോസ് എങ്ങനെ നല്ല രീതിയിൽ പക്ക ക്ലാരിറ്റിയിൽ ഇന്ന് നമുക്ക് കൊണ്ടുവരാനാണ് നമ്മളൊന്നും ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ വീഡിയോ ഉണ്ടെങ്കിൽ നമുക്ക് പഴയ വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ എന്ന് പറഞ്ഞാൽ പറയാനുള്ള കാരണം പറഞ്ഞാൽ ഒരുപാട് നമുക്ക് ക്ലാരിറ്റി കൊണ്ടുവരില്ലെങ്കിലും നമുക്കൊരു ലെവലിൽ നമുക്ക് ക്ലാരിറ്റി കൊണ്ടുവരാൻ സാധിക്കും. വീഡിയോസൊക്കെ ആണെങ്കിൽ ഫോട്ടോ ഒക്കെ നമുക്ക് പക്ക ക്ലാരിറ്റിയിൽ തന്നെ കൊണ്ടുവരാൻ സാധിക്കും. ഇതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വീഡിയോ ചെയ്യണമെങ്കിൽ വീഡിയോയുടെ ഈ ഒരു ഓപ്ഷൻ ഉണ്ട്, ഒരു വൈലറ്റ് കളറുള്ള ഈ ഒരു ഓപ്ഷൻ. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഫോട്ടോയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു നീലൊരു ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങളുടെ ഗാലറി ഓപ്പൺ ആയി വരും. അപ്പോൾ നമ്മൾ ഗാലറിയിൽ നിങ്ങളുടെ പഴയ കാല ഫോട്ടോസ് എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു പഴയകാല ഫോട്ടോ എൻ്റെ ഒരു ഫോട്ടോ ഞാനിവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഇതെൻ്റെ അപ്പാപ്പൻ്റെ ഒരു ഫോട്ടോയാണ്. അപ്പോൾ ഏകദേശം അത്യാവശ്യം പഴക്കമുള്ളൊരു ഫോട്ടോയാണ്. ഏകദേശം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയാണ്. അപ്പോൾ അത് കുറച്ച് വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് കളർ എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് അതൊന്നും വിഷയമുള്ള കേസല്ല. നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെങ്കിലും കളറാണെങ്കിലും നമുക്ക് ഇതിലേക്ക് ചൂസ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ജസ്റ്റ് ഇത് ക്രോപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് ക്രോപ്പ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഇവിടെ ക്രോപ്പൊന്നും ചെയ്യുന്നില്ല. നമുക്ക് നേരെ ഇവിടെ അടിയിൽ ടിക്ക് മാർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ക്രിയേറ്റിംഗ് ടാസ്ക് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് കുറച്ച് നേരം ഇതേപോലെ തന്നെ പ്രോസസ്സിങ് എടുക്കും. പ്രോസസ്സിങ് എല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ആഡ് വരും. ആഡ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഡ് ഇതേ പറഞ്ഞ പോലെ ആ ആഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഡ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോട്ടോ പഴയ ഫോട്ടോയും ബിഫോർ ആൻഡ് ആഫ്റ്റർ എന്ന രീതിയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഞാനിവിടെ ഇതൊന്ന് സ്കിപ്പ് ചെയ്യാണ്. കുറച്ച് ടൈം എടുക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ നെറ്റ് നല്ല രീതിയിൽ പക്ക നെറ്റ് ആയിരിക്കണം. അപ്പോൾ അതിനനുസരിച്ച് പ്രോസസ്സിങ് കാര്യങ്ങൾ കുറച്ചുകൂടി വേഗത്തിലെടുക്കും. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു ഫോട്ടോ കാണിക്കും. ഇതിന് ശേഷം ഞാൻ വേറൊരു ഫോട്ടോയും ഞാൻ ഇതുപോലെ ഇത്തരത്തിൽ നമുക്ക് പക്ക ക്ലാരിറ്റിയിൽ കൊണ്ടുവരാൻ സാധിക്കും. ആ ഒരു രീതിയിൽ നമുക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കാം അപ്പോൾ അതും കാണിക്കുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ സ്കിപ്പ് അടിക്കുകയാണ്. പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ എല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് വരിക. ഇവിടെ ആഫ്റ്റർ ആൻഡ് ബിഫോർ എന്ന് പറഞ്ഞിട്ട് കാണാൻ സാധിക്കും. തൊട്ട് താഴെ നമ്മൾ ഈ ഒരു ഫോട്ടോയിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഫേസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഫേസിനെ പെട്ടെന്ന് ഒബ്ജക്റ്റ് ചെയ്ത് കാണിക്കും. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു പൊസിഷനായി ഈ നടുക്കിൽ നിൽക്കുന്ന ആ ഒരു ബാറ് നമുക്ക് റൈറ്റിങ് ലെഫ്റ്റിങ്ങിനെ നമുക്ക് നീക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇപ്പോൾ ബിഫോറിൽ അതായത് മുന്നിലുള്ള ഭാഗം ഇനിയിപ്പോൾ ആഫ്റ്റർ വരുമ്പോൾ മാറ്റം നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇപ്പോൾ ആ ഫോട്ടോയുടെ ആ ഒരു ഭാഗം നിങ്ങൾക്ക് ഫോട്ടോയുടെ മുകളിൽ ഒരുപാട് ഗ്രെയിംസ് കാര്യങ്ങൾ, ഈ ഗ്രെയിംസ് എന്ന് പറഞ്ഞാൽ പഴയ ഫോട്ടോയാണ് ഒരുപാട് ഈ പറഞ്ഞ രീതിയിൽ കുത്ത് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ബാർ നിങ്ങൾ റൈറ്റിങ് ലെഫ്റ്റിങ് നീക്കുമ്പോൾ തന്നെ ആ ഫോട്ടോയിൽ ഫേസിൽ വരുന്ന മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് നമുക്ക് ഫേസ് മാത്രം നമുക്ക് ഇതിന് തൊട്ട് താഴെ നമുക്ക് ഫേസിൻ്റെ ഭാഗം നമുക്ക് ഇവിടെ അടിഭാഗത്ത് കാണാൻ സാധിക്കും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഇങ്ങനെയാണ്. ഇപ്പോൾ ഇത് സൂം ചെയ്യുമ്പോൾ ഈ ഒരു പൊസിഷനിലാണ് നമ്മുടെ ഫോട്ടോ വരിക. അപ്പോൾ നമുക്ക് ഈ ഒരു ബാറ് അതായത് എല്ലാ പ്രോസസ്സിങ് കഴിഞ്ഞ് നമ്മൾ ആഫ്റ്ററിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. ആ ഫോട്ടോ നല്ല പക്ക ക്ലാരിറ്റിയിൽ നമുക്കത് ഔട്ട് വരുന്നത് കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ല രീതിയിൽ ആ ഫോട്ടോ നമുക്കിപ്പോൾ ഞാനിപ്പോൾ ഒന്നുകൂടി
ഒന്നുകൂടി കാണിക്കുകയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പക്ക നല്ല രീതിയിൽ ഇപ്പോൾ അതായത് ആഫ്റ്ററും ബിഫോറായിട്ട് 2 ഭാഗങ്ങൾ കാണാൻ സാധിക്കും. ഇതിപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഫോട്ടോസിൽ ഇതുപോലെ ഫേസൊക്കെ ഉണ്ടെങ്കിൽ ആ ഫേസ് ഒബ്ജക്റ്റ് ചെയ്ത് കാണിക്കും. അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് ഫോട്ടോസ് നല്ല പക്ക ക്ലാരിറ്റിയിൽ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുക. ഇതിപ്പോൾ നമ്മളിതെല്ലാം കഴിഞ്ഞ് പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഡയറക്റ്റ് മുകൾ ഭാഗത്തായിട്ട് ഇവിടെ നമുക്ക് ഡയറക്റ്റ് നമുക്ക് ഗാലറിക്കും അതുപോലെ തന്നെ നമുക്ക് മറ്റ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാനും പറ്റും. അപ്പോൾ ഞാനിവിടെ എടുത്തുള്ള ഫോട്ടോയിൽ നമ്മൾ ഒരു വലിയൊരു ഫോട്ടോയാണ് നമ്മൾ എടുത്തത്. അപ്പോൾ ആ കാറും കാര്യങ്ങളൊക്കെ ഏകദേശം നല്ല രീതിയിൽ ആ ഒരു കാറിനൊക്കെ നല്ല രീതിയിൽ ഈ പറഞ്ഞ പോലെ ഗ്രെയിംസ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല പക്ക രീതിയിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഫോട്ടോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ സാധിക്കും, നിങ്ങൾക്ക് കണ്ട് ഇത്രയും ഈ പറഞ്ഞ പോലെ ഗ്രെയിംസ് ഉള്ള ആ ഒരു ബ്ലർ ചെയ്ത് പോയ ഭാഗം മാറുമ്പോൾ തന്നെ ഫോട്ടോയിൽ വരുന്ന മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ഇവിടുന്ന് ഡയറക്റ്റ് സേവ് ചെയ്തിട്ട് നിങ്ങൾക്ക് മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നമുക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു ഇതിൻ്റെ ഫോട്ടോയാണ് നിങ്ങൾക്ക് കാണിച്ചത്. ഇനി ഞാൻ അടുത്തത് മോഹൻലാലിൻ്റെ, അതായത് നമ്മുടെ ആക്ടർ മോഹൻലാലിൻ്റെ ഒരു പഴയകാല ഫോട്ടോയാണ്. അപ്പോൾ ആ പഴയകാല ഫോട്ടോ ഇത്തരത്തിൽ നമുക്ക് എങ്ങനെ പക്ക ക്ലാരിറ്റിയിൽ കൊണ്ടുവരാം, ആരുടെ ഫോട്ടോ വേണമെങ്കിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഫേസിലുള്ള ഫോട്ടോസാണെങ്കിൽ പക്കയാണ് ഒന്നുകൂടിയും. പഴയകാല ചെറുപ്പത്തിൽ നമ്മുടെ ഫോട്ടോസുകളാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ആണെങ്കിൽ നമ്മുടെ കസിൻസിൻ്റെ ആണെങ്കിൽ പഴയകാല ആൽബത്തിലൊക്കെ ഒരുപാട് ഫോട്ടോസുകളുണ്ടായിരിക്കും. ഇത്തരത്തിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മൊബൈലൊന്ന് ക്യാപ്ചർ ചെയ്തിട്ടുള്ള ഫോട്ടോസ് നമുക്ക് ഗാലറിയിൽ നിന്ന് നേരിട്ടെടുത്ത് നല്ല പക്ക ക്ലാരിറ്റിയിൽ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് നമുക്ക് മോഹൻലാലിൻ്റെ ഒരു ഫോട്ടോയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഡയറക്റ്റ് തിരിച്ച് ഹോമിലേക്ക് വരുന്നു. അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഞാൻ ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഗാലറിയിൽ നേരത്തെ ഒരു ഫോട്ടോ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു മോഹൻലാലിൻ്റെ. അപ്പോൾ ആ ഒരു മോഹൻലാലിൻ്റെ ഫോട്ടോ എടുത്തു. അതിനുശേഷം ഇതാണിപ്പോൾ ആ ഒരു ഫോട്ടോയുടെ ക്ലാരിറ്റി നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇത്തരത്തിലാണ് ആ ഒരു ഫോട്ടോയുടെ ക്ലാരിറ്റി. ഇനി നമ്മളിത് പക്ക ക്ലാരിറ്റിയിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണ്. അതായത് നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് ഈ ഫോട്ടോ എടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ അടിയിൽ ടിക്ക് മാർക്ക് കൊടുത്തു. അപ്പോൾ ക്രിയേറ്റിംഗ് ടാസ്ക് എന്ന് കൊണ്ട് കാണിച്ചു. അപ്പോൾ കുറച്ച് നേരം പ്രോസസ്സിങ് എടുക്കും. ഞാൻ ആദ്യം പറഞ്ഞ പോലെ കുറച്ച് നെറ്റ് കാര്യങ്ങളൊക്കെ പക്കയായിരിക്കണം. അതുപോലെ ഒരു ആഡ് വരും. ആഡ് ക്യാൻസൽ ആയി കഴിഞ്ഞാൽ തിരിച്ച് നമ്മൾ പഴയ പൊസിഷനിലേക്ക് തന്നെ വരും. അപ്പോൾ ഞാനത് സ്കിപ്പ് ചെയ്യുകയാണ്. എല്ലാ പ്രോസസ്സിങ് കാര്യങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കാണിച്ച പോലെയുള്ള ഒരു ഇൻ്റർഫേസിലേക്കാണ് വരിക. ഇവിടെ ബിഫോർ ആൻഡ് ആഫ്റ്റർ എന്ന് പറഞ്ഞിട്ട് കാണിക്കാം. നടുക്കിൽ നമ്മുടെ ആ ഒരു ബാർ വന്നിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ ഈ ഫോട്ടോയുടെ ക്ലാരിറ്റി നമുക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇനി ഇത് നല്ല പക്ക ക്ലാരിറ്റിയിലേക്ക് വരികയാണ്. നമുക്ക് ഈ ബാറൊന്ന് നമുക്ക് ആഫ്റ്റർ എന്ന ഭാഗത്ത് നമുക്ക് ഇങ്ങനെ നീക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു ഫോട്ടോ തന്നെ കാണുമ്പോൾ തന്നെ സാധിക്കും പക്ക ക്ലാരിറ്റിയിലാണ് ആ ഫോട്ടോ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് നമ്മൾ ആ ഫോട്ടോ ഒരു ബ്ലറായി പോയ രീതിയിലായിരുന്നു ആ ഫോട്ടോ. ഒരു കാണുമ്പോൾ ഒരു എന്താ പറയുക, ഫോട്ടോയിൽ നമുക്ക് ആ ഫേസിനെ ഒബ്ജക്റ്റ് ചെയ്ത് നല്ല രീതിയിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഈ ഒരു ബാർ നല്ല റൈറ്റിലേക്ക് ലെഫ്റ്റിൽ നിൽക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ ആ ഫോട്ടോ ആ ഒരു ഫേസിന് നല്ല ഒബ്ജക്റ്റ് നല്ല രീതിയിൽ ക്ലാരിറ്റി കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കണ്ണും കാര്യങ്ങളൊക്കെ നല്ല പക്കയായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ അടിഭാഗത്ത് ഇതിൻ്റെ ഫേസ് മാത്രമായിട്ട് നോക്കാം. നമുക്ക് സൂം ചെയ്യുമ്പോഴൊക്കെ അത്യാവശ്യം നല്ല പക്ക ക്ലാരിറ്റിയിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബിഫോറിൻ്റെ ഉള്ള ആ ഫോട്ടോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ സാധിക്കും അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലറായി കിടക്കുന്ന ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഇത്തരത്തിൽ ഫോട്ടോസ് ആയ ശേഷം നിങ്ങൾക്ക് ഈ മുകളിലുള്ള ഇതിൽ ഡയറക്റ്റ് സേവ് ചെയ്തിട്ട് നിങ്ങൾക്ക് മറ്റേ ഇതിലൊക്കെ നമുക്ക് ഷെയർ ചെയ്യണമെങ്കിൽ അങ്ങനെ കാര്യങ്ങളൊക്കെ നമുക്ക് സേവ് ചെയ്ത് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് നമ്മുടെ ഫോട്ടോസുകൾ നമുക്ക് പക്കയായിട്ട് പഴയകാല ഫോട്ടോസുകളൊക്കെ ആൽബത്തിലുള്ള ഫോട്ടോസുകളൊക്കെ ഇത്തരത്തിൽ നമുക്ക് നല്ല ക്ലാരിറ്റിയിൽ കൊണ്ടുവരാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലാണ് ക്രിയേറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫോട്ടോസൊക്കെ ഇത്തരത്തിലാണ് ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഈ ഇത്തരത്തിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഫോട്ടോസൊക്കെ നമുക്ക് ഇപ്പോൾ കളക്ഷൻ ചെയ്യുന്ന, അതായത് കളക്ട് ചെയ്യുന്നവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ രണ്ടാമത് പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫോട്ടോസാണ് ഇതുപോലെ നമ്മൾ ചെയ്തത്. ഇനി നമുക്ക് വീഡിയോ ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ഒരു വയലറ്റ് ഭാഗത്തുള്ള ഈ ഒരു ഓപ്ഷൻ എടുത്തിട്ട് നമ്മുടെ യൂസ് ഇറ്റ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഞാനവിടെ ആദ്യം ഒരു വട്ടം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ള വീഡിയോ നമ്മുടെ ഗാലറിയിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്തെടുക്കുക. ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്തെടുത്ത് നമ്മുടെ ഫയൽസ്, അതായത് ഓരോ വീഡിയോയ്ക്ക് ഓരോ ഫയൽ സൈസ് ഉണ്ടായിരിക്കും. ആ ഫയൽ സൈസിന് ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും അതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങളുണ്ടായിരിക്കുക. അതിനനുസരിച്ച് സമയം കുറച്ച് കാര്യങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് നെറ്റ് പക്കയായിട്ട് നിങ്ങൾക്ക് വേണം. നെറ്റ് പക്കയല്ലെങ്കിൽ കുറേ ടൈം ഡിലേ വരും. അതുപോലെ ചിലപ്പോൾ എററായി പോവും. അപ്പോൾ നെറ്റ് പക്കയായിട്ട് നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ് ചെയ്യുമ്പോൾ വരുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരുപാട് ഫോട്ടോസുകൾ, പഴയകാല ഫോട്ടോസുകളൊക്കെ നല്ല രീതിയിൽ ഇത്തരത്തിൽ നമ്മൾ ക്ലാരിറ്റി ചെയ്ത് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗാലറിയിൽ സേവ് ചെയ്യാനോ അപ്പോൾ നമുക്ക് മറ്റാവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാനോ സാധിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിൽ നമുക്ക് പഴയകാല ഫോട്ടോസുകൾ, നമുക്ക് വീഡിയോസുകളൊക്കെ പക്ക ക്ലാരിറ്റി നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുക, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ പുത്തൻ വീഡിയോസ് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ
ബൈ ബൈ.